നമസ്കാരം. ഹിറ്റ്ലറെ കുറിച്ച് കേൾക്കാത്തവരായി ആരും ഉണ്ടാക്കില്ല. ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ ജർമ്മനിയിൽ നടത്തിയ ജൂത വംശഹത്യ ഇന്നും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. വെറും ഒരു സൈനികനായിരുന്ന ഹിറ്റ്ലർ എങ്ങനെ ജർമ്മൻ ഏകാധിപതിയായി? ജൂതർക്കെതിരെ നടപ്പിലാക്കിയ നിയമങ്ങൾ എന്തൊക്കെയാണ്? ജൂത വംശഹത്യയും അതിനുള്ള കാരണങ്ങളും എന്തൊക്കെയാണ്? അതൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോവുകയാണ്. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. 1914 മുതൽ 1919 വരെ നീണ്ടുനിന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ ഒരു സൈനികനായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. 1919 അദ്ദേഹം ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയിൽ അംഗത്വമെടുക്കുകയും 1921 അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണക്കാർ ജർമ്മനിയാണെന്നും പറഞ്ഞ് അവർക്കെതിരെ ചുമത്തിയ വെഴ്സാലിസ് ഉടമ്പടിയെ ശക്തമായ എതിർത്തത് ഹിറ്റ്ലർക്ക് വലിയ രീതിയിൽ ജനപങ്കാളിത്തം നൽകി. 1933 ജനുവരി 30 അന്നാണ് ഹിറ്റ്ലറെ ജർമ്മൻ ചാൻസലറായി നിയമിക്കുന്നതും ലോക ചരിത്രം മാറ്റി എഴുതപ്പെട്ടു തുടങ്ങിയതും. 1933 പാസാക്കിയ ഒരു നിയമപ്രകാരം നാസി ജർമ്മനി രൂപം കൊണ്ടു. 6 വർഷത്തെ ഭരണത്തിലൂടെ നാസി ജർമ്മനിയുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടു തുടങ്ങി. ഇതോടെ ഹിറ്റ്ലറുടെ ജനപങ്കാളിത്തവും അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് ശക്തിയും ലഭിച്ചു. ആര്യന്മാരാണ് ഏറ്റവും ഉയർന്നവരെന്നും ആര്യന്മാർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം യൂതന്മാരാണെന്നും അവർ വിശ്വസിച്ചു. ദൈവസിദ്ധിയുള്ള വികൃത ജീവികൾ എന്നൊക്കെ യൂതന്മാരെ വിളിച്ചു പോന്നു. ഇത്രയും ജൂതവിരോധം ഉണ്ടാകാൻ കാരണം എന്താണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജൂതന്മാരും കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് ജർമ്മനിയെ ചതിച്ചെന്നും ഇതാണ് ജർമ്മനിയുടെ തോൽവിക്ക് കാരണമായതുമെന്നായിരുന്നു ഹിറ്റ്ലറുടെ അവകാശവാദം. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് തന്നെ ഹിറ്റ്ലറുടെ ജൂതവിരോധം തുടങ്ങിയിരുന്നെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ ഏതെങ്കിലും ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ ജൂതനാണെങ്കിൽ തന്നെ അവനെയും ജൂതനായി കണക്കാക്കിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ജൂതന്മാരെയും കമ്മ്യൂണിസ്റ്റുകളെയും ജർമ്മനിയിൽ നിന്ന് പുറത്താക്കാൻ ഹിറ്റ്ലർ ആഹ്വാനം ചെയ്തു. കൂട്ടക്കൊലകൾക്കായി കോൺസൺട്രേഷൻ ക്യാമ്പുകളും തുടങ്ങി. 60 ലക്ഷം ജൂതന്മാരെയാണ് ഇത്തരത്തിൽ ഹിറ്റ്ലർ ഇല്ലാതാക്കിയത്. 2ാം ലോക മഹായുദ്ധം കൂടി നോക്കുകയാണെങ്കിൽ എല്ലാം കൂടി ഏതാണ്ട് 10 കോടിയോളം ജനങ്ങളാണ് ഈ ഒരു മനുഷ്യൻ കാരണം ഇല്ലാതായത്. ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പിൽ ഹിറ്റ്ലർ ജൂതന്മാർക്കെതിരെ നടപ്പിലാക്കിയ നിയമങ്ങളെ പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. അവയെ പറ്റി നോക്കാം. ജൂതന്മാർ പുറത്തിറങ്ങുമ്പോൾ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കണമായിരുന്നു. അതിലൊരു നക്ഷത്ര അടയാളം ഉണ്ടായിരിക്കണം. അവശ്യ സാധനങ്ങൾ വാങ്ങിക്കുവാൻ കടയിലേക്ക് പോകണമെങ്കിൽ 3 മണിക്കും 5 മണിക്കും ഇടയിലായിരിക്കണം. ഗവൺമെന്റ് തസ്തികയിലുള്ള എല്ലാ ജൂതന്മാരും രാജിവെക്കണം. ജൂതക്കുട്ടികൾ അവർക്ക് വേണ്ടി മാത്രമുള്ള പ്രത്യേകം സ്കൂളുകളിൽ പഠിക്കണം. അതായത് പൊതുവിദ്യാലയങ്ങളിൽ ജൂതക്കുട്ടികൾക്ക് പ്രവേശനമില്ലെന്നർത്ഥം. അവരുടെ ആരാധന കേന്ദ്രങ്ങളായ സിനഗോഗുകൾ അഗ്നിക്കിരയാക്കി. കളികളിലോ മറ്റ് വിനോദങ്ങളിലോ ജൂതക്കുട്ടികൾ ഏർപ്പെടാൻ പാടുണ്ടായിരുന്നില്ല. സിനിമാ തിയേറ്ററുകൾ, പാർക്കുകൾ തുടങ്ങിയ വിനോദ കേന്ദ്രങ്ങളിലേക്ക് ജൂതന്മാർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ബോട്ടുകളിൽ പോകാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. പകരം കറുത്തവള്ളങ്ങൾ ഉപയോഗിക്കാമായിരുന്നു. പൗരത്വം ഇല്ലാതാക്കി അവരുടെ സ്വന്തം രാജ്യത്ത് അവരെ വിദേശികളാക്കി. ജൂതന്മാരുടെ വീട്ടിലെ കൊള്ള ശിക്ഷകരമല്ലാതാക്കി. അതോടെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചു പൂട്ടാൻ ജൂതന്മാർ നിർബന്ധിതരായി. 1938 നടന്ന കലാപത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ജൂതന്മാർക്ക് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പിഴ ചുമത്തുകയാണ് ഉണ്ടായത്. ലൈസൻസ് എടുക്കാനോ വണ്ടികൾ കൈവശം വെക്കാനോ അവർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. ജൂതന്മാരുടെ സാമൂഹികവും സ്വകാര്യവുമായ ജീവിതത്തെ ഹനിക്കുന്ന രീതിയിലുള്ള 400 നിയമങ്ങൾ ഹിറ്റ്ലർ നിർമ്മിച്ചു. എന്ത് നിയമം ഉണ്ടാക്കാനും ഹിറ്റ്ലർക്ക് അവകാശമുണ്ടായിരുന്നു. വോട്ടവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, എന്തിനേറെ ജീവിക്കാനുള്ള അവകാശം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ജൂതന്മാരുടെ കൂട്ടക്കുരുതിക്കൊപ്പം ആന്റിസെമിറ്റിസം അഥവാ ജൂതവിരോധം എന്നൊരാശയം യൂറോപ്പിലാകെ കത്തിപ്പടർത്താൻ ഹിറ്റ്ലർക്ക് സാധിച്ചു. ഇന്നും ഇപ്പറയുന്ന ആന്റിസെമിറ്റിസം അവിടമൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് സത്യം. 1939 പോളണ്ടിനെ ആക്രമിച്ചതോടുകൂടി 2ാം ലോക മഹായുദ്ധത്തിന് തുടക്കമായി. 1945 ഹിൽക്ക് കള്ളിയില്ലാതെ തന്റെ കാമുകി ഇവാ ബ്രോണിനൊപ്പം ആത്മഹത്യ ചെയ്തുകൊണ്ട് ഹിറ്റ്ലറിന്റെ യുഗം അവസാനിക്കുകയാണ് ഉണ്ടായത്. ഇത്രയും വലിയൊരു വംശഹത്യ ലോക ചരിത്രത്തിൽ മറ്റെങ്ങും ഉണ്ടായിട്ടില്ലെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. 10 കോടിയോളം ജീവനുകൾ പൊലിച്ച ഹിറ്റ്ലറുടെ ജീവിതം ചരിത്രത്തിൽ കറുത്ത മഷിയായി എഴുതപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥയായ മെയിൻ കാഫ് വായിച്ചു കഴിഞ്ഞാൽ ഏതൊരുവരും വടിവാളുമായി പുറത്തിറങ്ങുമെന്ന് തമാശ രൂപേണ പറയാറുണ്ടെങ്കിലും ഒരു പരിധിവരെ ശരിയുമാണ്.
വീഡിയോയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിഷ്പക്ഷമായ രാഷ്ട്രീയത്തിനായി പോളിക്രിറ്റിക് സബ്സ്ക്രൈബ് ചെയ്യൂ.